മലപ്പുറത്തും ബി ജെ പി വളരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ബി ജെ പി അധികാര തുടർച്ച നേടിയപ്പോൾ അത് രാജ്യത്താകെയുള്ള ബി ജെ പി പ്രവർത്തകർ ആഘോഷിച്ചു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗോവ, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ബി ജെ പി അധികാര തുടർച്ച നേടിയപ്പോൾ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തി. ബി ജെ പി രാജ്യവ്യാപകമായി തന്നെ അവരുടെ വിജയം ആഘോഷിച്ചു. മലപ്പുറത്ത് വണ്ടൂരിൽ ബി ജെ പിയുടെ ആഹ്ലാദ പ്രകടനം ബി ജെ പി സംസ്ഥാന സമിതി അംഗം ടി പി സുൽഫത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഇവിടെ പടക്കം പൊട്ടിച്ചും മറ്റുമാണ് ബി ജെ പി പ്രവർത്തകർ സന്തോഷം പ്രകടിപ്പിച്ചത്. ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നവർ ആരായാലും അവരെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നും ഈ പ്രവർത്തകർ പറയുന്നു. മോദിയുടെ നേതൃത്വത്തിൽ രാജ്യം ഡിജിറ്റൽ ഇന്ത്യയായി മാറിയിരിക്കുകയാണെന്നും ബി ജെ പി ഇനിയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും പ്രവർത്തകർ പറയുന്നു. ബി ജെ പിയെ കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം, എന്നാൽ ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും പ്രവർത്തകർ പറയുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ഇപ്പം ഞങ്ങൾ വണ്ടൂർ പഞ്ചായത്ത് ക്ലാസ് പ്രകടനമൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്നത് എൻ്റെ വാർഡിലാണ്, 6-ാം. ഇവിടെയും ഞങ്ങൾ ചെറിയൊരു ആഘോഷ പരിപാടിയിലാണ്. പഞ്ചാബിലാണ് ഏറ്റവും വലിയ കുതിരകളി നടന്നത്. ആ പഞ്ചാബ് അടക്കം കോൺഗ്രസ് നഷ്ടമായി. കർഷക സമരം നടന്നു. പ്രധാനമന്ത്രി അക്കൗണ്ടിക്കും പൈസ ഇട്ട് കൊടുക്കണേ എല്ലാ കൃഷിക്കാർക്കും. സമരം ചെയ്ത് 50 പൈസക്ക് പായായി പോയി, വെറുതെ പോയി. അത് സിപിഎമ്മും കൂടി സിപിഎമ്മും കൂടി സമരത്തിന് കൈതച്ചൊക്കെ കയറ്റി പോയി. എല്ലാവർക്കും തിരിച്ചടിയാണ് പഞ്ചാബിൽ. പ്രത്യേകിച്ചും കോൺഗ്രസ് ഇമാമല്ലാതാക്കാൻ കഴിഞ്ഞു ഭാരതീയ ജനതാ പാർട്ടി. അതെ അതെ, അതല്ലേ ഭാര്യപ്പെട്ട സമരത്തിന് നേതൃത്വം നൽകിയ ആള് പോലും ഇല്ലാതെ തോറ്റു. അമരേന്ദ്ര സിംഗ് പോലും തോറ്റു. ഏറ്റവും വലിയ അതെ. പിന്നെ നമ്മൾക്കിപ്പോ ഭരണം കിട്ടിയെങ്കിലും ആ ഭരണം ഇപ്പൊ നമ്മുടെ യു.പി. പോലെ യു.പി.യിൽ നമ്മൾ തുടർ ഭരണമാണ്. അത് നേടിയെടുത്തത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ പ്രവർത്തനം. 4,000 കുട്ടികളുടെ അതില് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമല്ലാതെ യോഗി ആദിത്യനാഥ്. അതെ, വ്യത്യാസമല്ലാത്ത. ഇവിടെയും വരയ്ക്കുന്നുണ്ട് മുഖ്യമന്ത്രിമാര്. ഒരു കുട്ടിനെ കഴിച്ചില്ല. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു 10 എണ്ണത്തിന് 4,000 ഒരുപാട് അനാഥകൾക്ക് ആശ്രയം ഭർത്താക്കന്മാരുണ്ടാക്കി കെട്ടിച്ചാലേ. അതുപോലെ ആഭരണം കൊടുത്ത് കെട്ടിച്ചാലാണ് യോഗി ആദിത്യ. 1,000,000 ഭിന്നശേഷിക്കാർക്ക് അവർക്ക് വാഹനങ്ങൾ, റിക്ഷയും അതുപോലെ വീൽചെയറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇവിടെ ഒരുപാട് ഭിന്നശേഷികൾ കരച്ചിൽ തുടങ്ങിയിട്ട് കുറേയായി. വാർഡ് തോറും വണ്ടൂർ നമ്മളെ കൂരാട് പോസ്റ്റിനകത്ത് ഏകദേശം 70 ഭിന്നശേഷിക്കാരുണ്ട് വാഹനത്തിന് അപേക്ഷ കൊടുത്ത ആൾക്കാർ. വാഹനമല്ല, വീൽചെയറിന് വേണ്ടിയിട്ട് ഒന്നും മറ്റൊന്നും കിട്ടിയിട്ടില്ല. 4-5 വർഷമായി അതാണ് അവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളെ യു പിയിൽ നല്ല ഭരണം തുടർഭരണം ഉണ്ടാകാൻ കാരണം അദ്ദേഹത്തിൻ്റെ നല്ലൊരു മികവുറ്റ പ്രവർത്തനമാണ്. അത് ഇനിയും ഉണ്ടായാലും ഇനിയും തുടരുകയാണെങ്കിൽ വീണ്ടും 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 അധികാരത്തിൽ വരും. ജനങ്ങൾ എന്താ പറയുക, ജനങ്ങൾക്ക് ഇവിടെ ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ സി പി എമ്മോ എന്നോ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ജനങ്ങൾക്ക് ആരാണോ സേവനം ചെയ്യുന്നത് അവരെ ജനങ്ങൾ അധികാരത്തിൽ. മലപ്പുറം ജില്ലയിലെ ബി ജെ പിയുടെ വളർച്ച പ്രതിഫലിക്കുന്നതായിരുന്നു ഈ പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം. മലപ്പുറത്ത് മാത്രം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള 6,000 ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തതായും നേതാക്കൾ പറയുന്നു. സ്വന്തം മാതാവിനെ തച്ചു കഴിഞ്ഞാൽ 2 ഭാഗം പറയുന്ന ആൾക്കാരാണ്. അതിപ്പോ ഈ പാർട്ടിയിൽ നിന്നാലും അത് അങ്ങനെയാണ്, ബി ജെ പി അങ്ങനെയാണ്, ആർ എസ് എസ് അങ്ങനെയാണ്. പക്ഷെ ജനകീയ മുഖങ്ങൾ അറിയാന് തിരിച്ചറിയാന് ജനങ്ങൾ ഇന്ന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് താല്പര്യപ്പെട്ട് ഇവിടെ മുസ്ലിംസിനും മുസ്ലിം വർഗീയതയാണ്, മുസ്ലിങ്ങളോട് ദേഷ്യമാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് എതിരാണ് ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം മൈനോറിറ്റി മോർച്ച എന്നുള്ളത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു കാറ്റഗറി തന്നെ ബി ജെ പിയിലുണ്ട്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ഇതില്ല എന്നുള്ളതാണ് സത്യം. കാരണം സി പി എമ്മിലായാലും ശരി, കോൺഗ്രസിലായാലും ശരി, മുസ്ലിങ്ങൾക്ക് വേണ്ടി ക്രിസ്ത്യൻസിന് വേണ്ടി വേറെ കാറ്റഗറി ഇല്ല. അത് ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്കൊരു ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്. അങ്ങനെ വളരെ ശക്തിയായ പ്രവർത്തനം കാഴ്ച വെച്ചുകൊണ്ട് തന്നെ നമ്മളെ കേരളത്തിലും ഈ ഒരു പ്രസ്ഥാനം വളരെ ശക്തിയോടെ മുന്നോട്ട് പോവണം. അങ്ങനെ പോയാൽ 4 സംസ്ഥാനം നമുക്ക് കിട്ടി. ഇവിടെ കേരളത്തിൽ 4 നിയോജക മണ്ഡലം ശക്തമായിട്ട്. പിന്നെ ചില ആൾക്കാർക്കുണ്ട് തോന്നല് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് ഒറ്റപ്പെടുത്തുവോ, പള്ളിയിൽ നിന്ന് ഒഴിവാക്കുവോ, അമ്പലത്തിൽ നിന്ന് ഒഴിവാക്കുവോ, അല്ലെങ്കിൽ ചർച്ചിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ പേടികളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് ഇപ്പൊ ചില പള്ളികളിലും അമ്പലത്തിന് മുസ്ലിം പള്ളികളിൽ പോലും ബി ജെ പിനെ ആർ എസ് എസിനെ ഒക്കെ വളരെയധികം വിമർശിക്കുന്നുണ്ട്. ശരിക്കും അതൊന്നും ശരിയല്ല. കാരണം മുസ്ലിം പള്ളികളിലൊന്നും രാഷ്ട്രീയം പറയാൻ പാടില്ല. അങ്ങനത്തെ രീതിയിലുള്ള അത് അങ്ങനെ രീതിയിൽ കുട്ടികളിൽ പോലും അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ജയത്തിൽ. എന്നാലും കൂടുതൽ എന്തെങ്കിലും നമ്മുടെ പ്രവർത്തകർക്ക് എന്താണ് നമുക്കൊരു ഇത് കൊടുക്കാനുള്ളത്? ഭാരതീയ ജനതാ പാർട്ടിയിലെ പ്രവർത്തകരോട് എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ച് നമ്മളെ മണ്ഡലത്തിൽ നമ്മളെ ജില്ലയിലുള്ള ആൾക്കാരോട് നന്ദി പറയാം.
എല്ലാവരോടും നന്ദി പറയാം. ബി ജെ പി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും കേരളത്തിലും അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. കേരളവും ബി ജെ പിക്കൊപ്പം അണിനിരക്കുമെന്നും മലപ്പുറം വണ്ടൂരിലെ ഈ നേതാക്കൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.